കൊടും കാട്ടിൽ എല്ലാ മൃഗങ്ങളുടെയും രാജാവായ ശക്തനായ സിംഹം മിടുക്കനായ കുറുക്കനെ തന്റെ മാളത്തിലേക്ക് വിളിച്ചു. എടാ, എനിക്ക് ഇന്നത്തെ ആഹാരം നീ വേണം കൊണ്ടുവരാൻ. ശരി എന്റെ രാജാവേ, ഞാനത് ഉടനെ കൊണ്ടുവരാം. കുറുക്കൻ ഉടനെ തന്നെ കാട്ടിലേക്ക് പുറപ്പെട്ടു. പെട്ടെന്ന് പുല്ലുമേഞ്ഞു നിൽക്കുന്ന ഒരു കഴുതയെ കണ്ട കുറുക്കൻ ഉടനെ അതിന്റെ അടുക്കലേക്ക് പോയി. കഴുതയോട് പറഞ്ഞു, നിന്നെ രാജാവ് ക്ഷണിക്കുന്നുണ്ട്. നിന്നെ കാട്ടിലെ അടുത്ത രാജാവാക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. The king wants me? ഇത് കേട്ട് കഴുത തുള്ളിച്ചാടി കുറുക്കനൊപ്പം പുറപ്പെട്ടു. The lion jumped and bit the donkey's ear. വിശന്നിരുന്ന സിംഹം കഴുതയെ കണ്ടയുടനെ അതിനെ ആക്രമിച്ചു, ചെവിയിൽ കടിച്ചു. പാവം കഴുത എങ്ങനെയോ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടിക്കൂടെ കുറുക്കനും. Oh, King, please stop! Wait. Don't worry. The lion just removed your ear because the king ഓടുന്നതിനിടയിൽ cannot wear a കുറുക്കൻ crown കഴുതയോട് long. പറഞ്ഞു, നീ എന്തിനാണ് പേടിച്ചോടിയത്? കിരീടം വെക്കാനായി ഈ നീളമുള്ള ചെവിയുള്ളപ്പോൾ പറ്റില്ല. അതാണ് അത് കടിച്ചെടുക്കാൻ രാജാവ് ശ്രമിച്ചത്. Oh, I see. Then I'll go ഇത് back. വിശ്വസിച്ച കഴുത വീണ്ടും കുറുക്കനൊപ്പം സിംഹത്തിന്റെ അടുക്കലേക്ക് പോയി. Your Majesty, വിശന്ന് we come അരിശം again. മൂത്ത സിംഹം കഴുതയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. കുതറിയോടിയ കഴുതയുടെ വാല് സിംഹം കടിച്ചെടുത്തു. വീണ്ടും കഴുത ജീവനം കൊണ്ടോടി. കൗശലക്കാരനായ കുറുക്കൻ കൂടെ പാഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്റെ കഴുതേ, നീ ഇങ്ങനെ പേടിക്കരുതേ. രാജസിംഹാസനത്തിൽ ഇരിക്കാൻ ഈ വാലുകൊണ്ട് പറ്റില്ല. അതാണ് സിംഹം അതെടുക്കാൻ ശ്രമിച്ചത്. Oh, I ഓ, see. കഴുത Then I'll പറഞ്ഞു, go back. എന്തൊരു പൊട്ടനാണ് ഞാൻ. പാവം രാജാവ് അല്ലേ, വരൂ തിരിച്ചു പോകാം. The lion jumped വീണ്ടും and bit കഴുത the donkey's കുറുക്കന്റെ ear. വാക്കും കേട്ട് സിംഹത്തിന്റെ അടുക്കലെത്തി. പക്ഷേ ഇത്തവണ സിംഹം പൂർണ്ണമായും കഴുതയെ വകവരുത്തി. രക്ഷപ്പെടാനാകാതെ ആ കഴുത കുറുക്കന്റെ കെണിയിൽ അകപ്പെട്ടു. സിംഹത്തിന് ഭക്ഷണമായി. കുറച്ചു കഴിഞ്ഞപ്പോൾ സിംഹം വിശ്രമിക്കുന്ന സമയത്ത് കുറുക്കൻ പയ്യെ വന്ന് കഴുതയുടെ തലച്ചോറ് അകത്താക്കി. അടുത്ത ദിവസം സിംഹം പറഞ്ഞു, ആ കഴുതയുടെ തലച്ചോറ് മാത്രം കിട്ടിയില്ല. അപ്പോൾ സൂത്രക്കാരനായ കുറുക്കൻ പറഞ്ഞു, തലച്ചോറുണ്ടായിരുന്നെങ്കിൽ എന്റെ വാക്കും കേട്ട് ആ കഴുത വീണ്ടും വീണ്ടും ഇവിടെ വരുമായിരുന്നോ എന്ന്. ഇത് കേട്ട സിംഹത്തിന് ചിരി അടക്കാനായില്ല.